യെസ് ഉണ്ണീഷു സാറാണ് അടുത്ത ക്ലാസ്, അതായത് 5-ാം തീയതി തിങ്കളാഴ്ച. ഇപ്പോൾ നമ്മൾ അസൈൻമെൻറ്റ് നമ്പർ 2, അതായത് അസൈൻമെൻറ്റ് നമ്പർ 3 എന്നാണ് നമ്മൾ പറയുക. അത് ശനിയാഴ്ച നിങ്ങൾ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇനി അടുത്ത അസൈൻമെൻറ്റ് ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അസൈൻമെൻറ്റ് പോയാൽ കാണാം. 3-ാമത്തെ അസൈൻമെൻറ്റ്, അതായത് അസൈൻമെൻറ്റ് നമ്പർ 4 എന്ന് പറഞ്ഞിട്ടുള്ളതാണ് തന്നിട്ടുണ്ട്. അതിൻ്റെ അതിനെക്കുറിച്ചാണ് ഇന്ന് ക്ലാസ് എടുക്കുന്നത്. പ്രത്യേകിച്ച് ക്ലാസ് എടുക്കണമെന്നില്ല. ആ അസൈൻമെൻറ്റ് എങ്ങനെ എഴുതാം എന്നതിനെ കുറിച്ചാണ് ക്ലാസ്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അസൈൻമെൻറ്റിലെ പടമൊക്കെ ഞാൻ കഴിച്ചു തന്നിട്ടുണ്ടായിരിക്കും. അതൊക്കെ വരച്ചിപ്പോൾ നിങ്ങളുടെ ക്ലാസ്സിൽ കൊണ്ടുവരാനാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. എല്ലാവരും കൊണ്ടുവന്നിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും അതൊക്കെ ഉണ്ടാവും ഞാൻ വിചാരിക്കുന്നതിരിക്കുകയാണ് ഞാൻ ക്ലാസ് എടുക്കാൻ പോകുന്നത്. കൂടെ നമുക്ക് സ്ക്രീനിൽ ബ്ലാങ്ക് ആണ്. പക്ഷേ നിങ്ങൾ അസൈൻമെൻറ്റിൻ്റെ പടമൊക്കെ വരച്ച് കയ്യിലുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കയ്യിലുള്ളത് എടുത്ത് വെച്ചിട്ട് വേണം ക്ലാസ് അറ്റൻഡ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ക്ലാസ് അസൈൻമെൻറ്റ് ഞാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. കുറേ ആൾക്കാർ നിങ്ങൾ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. മാത്രമല്ല രണ്ട് ക്ലാസ്സിലും 10-20 ആൾ അസൈൻമെൻറ്റ് വെക്കാത്തവരുണ്ട്. വളരെ അത്ഭുതമായിരിക്കുന്നു. കാരണം ഈ അസൈൻമെൻറ്റ് എന്നിപ്പോൾ ശരിക്കും റെഗുലർ ക്ലാസ് ഒക്കെ നമുക്ക് ഒരാളോ രണ്ടാളോ അസൈൻമെൻറ്റ് വെക്കാത്തുള്ള അവർ മുൻകൂട്ടി പറയുകയും ചെയ്യും, സാർ ഇന്ന കാരണം കൊണ്ട് വെക്കാൻ പറ്റാത്ത. ഇന്നിപ്പോൾ അതൊന്നും പറഞ്ഞിട്ടും ഇല്ല, അങ്ങനെ ഒന്നുമില്ല. ബാക്കി 26 ആൾ വെച്ചല്ലോ. അതിനകത്ത് എനിക്ക് മനസ്സിലായിട്ടുണ്ട് നിങ്ങൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ എൻ്റെ സ്വഭാവം പഠിക്കുന്ന പിള്ളേർക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്യും അത് വേറെ കാര്യം. പക്ഷെ ഇങ്ങനെ കണ്ടാൽ ഞാൻ എൻ്റെ സ്വഭാവം, എനിക്കും വലിയ താല്പര്യമൊന്നുമില്ല. ആര് കേട്ടാലും എനിക്ക് പ്രശ്നമെന്നുള്ള കാര്യം. ഇങ്ങനെ ഞാൻ സംസാരിക്കാനുള്ള കാരണമുണ്ട്. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ എനിക്കും താല്പര്യമില്ല എന്ന് പറയും ചില ആൾക്കാർ. സാർ അങ്ങനെ പിള്ളേർക്ക് താല്പര്യമില്ലെങ്കിൽ സാറ് താല്പര്യമില്ലാതെ താല്പര്യം ഉണ്ടാക്കല്ലെന്ന് ചോദിക്കും. ഞാൻ ഇങ്ങനെ പറയാൻ ഒരു കാരണമുണ്ട്. ചില ആൾക്കാർ സാറുമാർ ഇങ്ങനെയാണ് പറയുക, വെക്കാത്ത പിള്ളേർ വിളിച്ചാൽ നീ വെക്കണടാ അങ്ങനെയാണ് പറയും. പക്ഷെ ഞാൻ ഇങ്ങനെയാണ് സംസാരിക്കുക. പക്ഷെ രണ്ടിൻ്റെയും ഫലം ഒന്നുതന്നെയാണെന്ന് എനിക്കറിയാം. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ എനിക്കും താല്പര്യം. അത് കഴിഞ്ഞാൽ ഞാൻ ഇതുകൂടിയും പറയും, ഈ കോഴ്സ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ജോലി കിട്ടുക, മാസ ശമ്പളം കിട്ടുക, ഇതുവരെ വീട്ടിൽ നിന്ന് ഓരോ ആവശ്യങ്ങൾ കാശ് പഠിച്ചു, അതൊക്കെ മാറി പോകണം. നിങ്ങളിപ്പോൾ 10-ാം ക്ലാസ്സിൽ പ്ലസ് ടു പഠിക്കുമ്പോൾ അത് കഴിഞ്ഞ് പിറ്റേസം ജോലിക്കല്ലേ പോകണം. പക്ഷേ ഇത് കഴിഞ്ഞ് ജോലിക്ക് പോകണം. നിന്റെ നിങ്ങളുടെ മുന്നിലുള്ള ബാച്ചിലുള്ള പിള്ളേർ കഴിഞ്ഞ് ജോലിക്ക് പോയി ചില കുട്ടികൾക്ക് സ്റ്റാർട്ടിങ് 20,000 സ്റ്റൈപ്പൻഡ് എന്ന് പറയുമ്പോൾ ആ സ്റ്റൈപ്പൻഡ് 6 മാസം കഴിഞ്ഞ് ചിലപ്പോൾ 30,000-40,000 ശമ്പളമൊക്കെ ഉള്ളവരൊക്കെ അങ്ങനെയൊക്കെ കുറേ. ഞാൻ ഇതിപ്പോൾ 40 ബാച്ച് വിദ്യാർത്ഥികളെ പോളിടെക്നിക്കിൽ നിന്ന് പുറത്ത് ആക്കിയ ആളാണ് ഞാൻ. ദാറ്റ് മീൻസ് 40 വർഷം ചുരുക്കത്തിൽ എൻ്റെ വിദ്യാർത്ഥികൾ ഇപ്പോൾ പെൻഷൻ പറ്റിയിരിക്കും. ഇത്ര വരെ എത്തിയിട്ട് കുട്ടികൾ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ എനിക്കതിനെക്കുറിച്ച് നല്ലപോലെ അറിയാം. അവരൊക്കെ പറയുന്നതൊക്കെ അറിയാം. സാർ അന്ന് പറയാറുണ്ടായിരുന്നില്ലേ സാറ് ഇത് കഴിഞ്ഞ് ജോലി കിട്ടുന്നൊക്കെ? അന്ന് ശ്രദ്ധിക്കാത്ത കാരണം ഞാൻ ഇങ്ങനെയായി പോയി സാർ. വേറെ കുട്ടികൾ പറഞ്ഞു സാറത് പറഞ്ഞത് മനസ്സിലായി. ഞാൻ അന്ന് അത് കറക്റ്റായി ചെയ്തായിരുന്നു. ഇന്നിപ്പോൾ ഞാനിപ്പോൾ മാസം പെൻഷൻ വാങ്ങിയിട്ട് വീട്ടിലിരിക്കുകയാണ്. എനിക്ക് 3,000 രൂപയാണ് പെൻഷൻ എന്ന് പറയുന്നവരും ഉണ്ട്. അപ്പോൾ അതൊക്കെ അറിഞ്ഞുകൊണ്ട് ഞാൻ നമ്മൾ പറയാം, ഇതൊക്കെ നിങ്ങൾ അസൈൻമെൻറ്റ് വെക്കാത്ത ആൾക്കാർക്ക് 0 മാർക്ക് കിട്ടും ചെയ്യും. അത് ആര് പറഞ്ഞാലും അത് മാറ്റൂല ഞാൻ. അവനുണ്ടാവും തോറ്റു പോകും, അതൊന്നും എനിക്ക് പ്രശ്നമില്ല. അപ്പോൾ അതിന് ഞാൻ പറയുന്നത് ഇങ്ങനെയാണ്, നിങ്ങൾ തോൽക്കുന്ന കാര്യം ഉറപ്പാണ്. ഇങ്ങനെ പോയാൽ മാത്രമല്ല ഒപ്പം ഞാൻ പറയും, ജയിച്ചാൽ നിങ്ങൾക്കൊരു ജോലി, അച്ഛനമ്മയ്ക്ക് സഹായം, വീടിന് വേണ്ടി. അവിടെ ഉണ്ണീഷ് സാറൊന്നും നിങ്ങളുടെ കൂടെ വരാനൊന്നും പോകുന്നില്ല. നിങ്ങളുടെ കൂടെ ഉണ്ടാവുക നിങ്ങളുടെ അച്ഛനമ്മയും മാത്രം തന്നെ. അച്ഛനമ്മയ്ക്കും വയ്യാണ്ടാകുമ്പോൾ നിങ്ങൾ തന്നെ ഉണ്ടാവുള്ളൂ. ഉണ്ണീഷ് സാറ് നാം പാകത്തിനുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് അസൈൻമെൻറ്റൊക്കെ വെക്കേണ്ടതൊക്കെ നിങ്ങളുടെ ഉത്തരവാദിത്തം. ചില രക്ഷിതാക്കൾ പറയാം, എൻ്റെ മോൻ അസൈൻമെൻറ്റ് വെച്ചാൽ സാറൊന്ന് വിളിച്ച് പറഞ്ഞിട്ടാണ്, അതൊന്നും നടക്കില്ലേ. അതിന് കാരണം പറഞ്ഞതാണ് ഈ ഇത് പഠിച്ച് പാസ്സായ ജോലി കിട്ടാൻ പോകുന്നതാണ്. അപ്പോൾ കുട്ടികളായ നിങ്ങൾ അത് അത്ര ശ്രദ്ധിക്കണം അസൈൻമെൻറ്റ് വെക്കാനൊക്കെ. രക്ഷിതാക്കൾക്കും വേണമെങ്കിൽ പറയാം വെക്കണം മോനെ എന്നൊക്കെ പറയാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം കേട്ടോ, അതൊക്കെ ഞാൻ വലിയൊന്നും ഇടപെടില്ല. ഈ രക്ഷിതാക്കളെ ഒന്നും ഞാൻ ഉപദേശിക്കാമെന്നും അത് അതൊന്നും വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം രക്ഷിതാക്കൾക്ക് അറിയാം ഇത്ര വലിയ കാശ് കൊടുത്ത് പിള്ളേരെ പഠിപ്പിക്കുമ്പോൾ എന്തിനാണ്. ഓക്കെ, അപ്പോൾ കുറേ ആൾക്കാർ അസൈൻമെൻറ്റ് വെച്ചിട്ടില്ല ആണെന്നുള്ള അറിയാം. അപ്പോൾ ഈ അസൈൻമെൻറ്റ് വെക്കുന്നതിനെ കുറിച്ച് ഞാനൊന്ന് പറയാം. ഈ പറഞ്ഞ പോലെ തന്നെ വെക്കണം. അതിന് കാരണമൊക്കെ ഉണ്ട്, അത് ഞാൻ ഇപ്പോൾ പറയില്ല. അസൈൻമെൻറ്റിന് ഫ്രണ്ട് പേജ് വേണം, 4 ബോർഡർ ലൈൻ വേണം, അതിൽ അസൈൻമെൻറ്റ് നമ്പർ 4 എന്ന് എഴുതണം. 3-ാമത്തെ അസൈൻമെൻറ്റ് ആണ്, പക്ഷേ അസൈൻമെൻറ്റ് നമ്പർ 4 എന്ന് എഴുതണം. അതിൻ്റെ താഴെ നിങ്ങളുടെ പേര്, ക്ലാസ്, എ ബാച്ച് ആണെങ്കിൽ എ ബാച്ച്, S3 എ ബാച്ച് ആണെങ്കിൽ ബി ബാച്ച്, അതിൻ്റെ താഴെ റോൾ നമ്പർ. എന്നിട്ട് അടുത്ത പേജിൽ അസൈൻമെൻറ്റ് എഴുതി തുടങ്ങാം. ബോർഡർ ലൈനൊക്കെ വേണം. അസൈൻമെൻറ്റ് എല്ലാ പേജിനും ബോർഡർ ലൈൻ വരച്ചിട്ട് ഭംഗിയായിട്ട് വൃത്തിയായിട്ട് ഹെഡിങ്ങൊക്കെ, ഹെഡിങ്ങിൻ്റെ അടിയിൽ ഒരു വരിയൊക്കെ വരയ്ക്കണം. ഇതിപ്പോൾ കാണല്ലേ ഓട്ടോമാറ്റിക് സിലിണ്ടർ റിസ്പോൺസ് ഒക്കെ, അതിൻ്റെ അടിയിൽ വര, അതുപോലെ ഹെഡിങ്ങൊക്കെ എഴുതിയിട്ട് വേണം നിങ്ങൾ അസൈൻമെൻറ്റ് തരാം. ഇനി ഫ്രണ്ട് പേജ് ഇല്ല എന്ന് വിചാരിക്കുക, വേണ്ട. പക്ഷേ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഏറ്റവും മുകളിൽ അങ്ങനെയാണെങ്കിൽ അസൈൻമെൻറ്റ് നമ്പർ 4, അവിടെ പേര്, ക്ലാസ്, റോൾ നമ്പർ, പിന്നെ വരുന്ന മറ്റ് പേജിലൊക്കെ പേര് മാത്രം എഴുതിയാൽ മതി. ബോർഡർ ലൈനൊക്കെ കിട്ടണം, എന്നിട്ട് വേണം എനിക്ക് തരാൻ. അങ്ങനെയുള്ള അസൈൻമെൻറ്റ് തരാൻ പാടുള്ളൂ.
ഇനി ഈ ശനിയാഴ്ച ഞാൻ പറഞ്ഞു കഴിഞ്ഞു എന്താണ് ബോർഡർ ലൈൻ ഇടണം, ഭംഗിയായിട്ട് എഴുതണം, അണ്ടർലൈൻ എടുത്ത് അണ്ടർലൈൻ ചെയ്യണം, അസൈൻമെൻറ്റ് ഏറ്റവും ടോപ്പിൽ അസൈൻമെൻറ്റ് നമ്പർ ഫോറെന്ന് എഴുതണം, ഫോറെന്ന് തന്നെ എഴുതണം, അസൈൻമെൻറ്റ് നമ്പർ ഫോറ്, പേര്, ക്ലാസ് ഒക്കെ എഴുതണം, റോൾ നമ്പറൊക്കെ എഴുതണം. ഒരു ഷീറ്റിൽ ഫ്രണ്ട് പേജ് പോലെ എഴുതിയൊക്കെയാണെങ്കിൽ വളരെ ഭംഗിയായി, എന്നിട്ട് കുറച്ച് വൃത്തിയായിട്ടൊക്കെ എഴുതണം. കാരണം ഇന്നിപ്പോൾ അസൈൻമെൻറ്റ് വെച്ചതിൽ അസൈൻമെൻറ്റ് നമ്പർ വണ്ണൊന്നുമില്ല, പേരുമില്ല, യാതൊന്നുമില്ല, അങ്ങനത്തെ അങ്ങനെ വെച്ചിട്ടുള്ള കുട്ടികളുണ്ട്, മനസ്സിലായിട്ടില്ല. അപ്പോൾ അതാരാണെന്ന് നോക്കാറേ, നെയിം അഡ്രസ്സ് ഒന്നും ഇല്ലാതെ കണ്ട് വെച്ച ഒരു പയ്യൻ്റെ അസൈൻമെൻറ്റ് ഞാൻ കണ്ടു, അത് ബി ബാച്ചിലാണ്, ആദിൽ മുഹമ്മദ് റാഫി, വെറുതെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് ആരെയാണെന്നോ അവൻ്റെ പേരോ ഇതൊന്നും അതിൽ എഴുതിയിട്ടില്ല. അയാൾ മാത്രമല്ല, അത്തിരി അതുമാതിരി ഒത്തിരി പിള്ളേരുണ്ട്, അതൊന്നും ഞാൻ ഇപ്പോൾ എടുക്കാൻ പോകില്ല. അവരൊക്കെ ബുദ്ധിമുട്ട് കേട്ടാ, എൻ്റെ പണിയല്ല അതൊക്കെ അസൈൻമെൻറ്റ് ശരിക്കും ഭംഗിയായിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഞാൻ ഇന്നത്തെ ക്ലാസ്സിലും കഴിഞ്ഞു തരാം. അതേ സമയം തന്നെ ഞാൻ വേറെ ഒന്ന് കാര്യങ്ങൾ പറയാം, നിങ്ങൾക്ക് നാലാമത്തെ മൊഡ്യൂളിൻ്റെ നോട്ടൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത ദിവസം ബുധനാഴ്ച നാലാമത്തെ മൊഡ്യൂൾ സ്റ്റാർട്ട് ചെയ്യും വിചാരിച്ചു. പിന്നെ ഈ ആഴ്ചയിൽ വെള്ളിയാഴ്ച എൻ്റെ ക്ലാസ് ഉണ്ടാവില്ല, ഈ ആഴ്ച രണ്ട് ദിവസം ഉണ്ടാവും. ഓക്കെ, ഞാനിപ്പോൾ ഒന്ന് ഈ ഓട്ടോമാറ്റിക് സിലിണ്ടർ എക്സ്പ്രഷനെ ഒന്ന് ജസ്റ്റ് ഒന്ന് എങ്ങനെ അസൈൻമെൻറ്റ് എഴുതേണ്ടതെന്ന് പറഞ്ഞിട്ട് വരാം. അപ്പോൾ അസൈൻമെൻറ്റ് ഞാൻ എഴുതുന്നതിൻ്റെ ക്വസ്റ്റ്യൻ രണ്ട് ക്വസ്റ്റ്യനാണ്. ആദ്യത്തെ ക്വസ്റ്റ്യൻ ആണ് ഈ മുമ്പേ കാണാം, ഓട്ടോമാറ്റിക് സിലിണ്ടർ എക്സ്പ്ലോയിറ്റ് സർക്യൂട്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ക്വസ്റ്റ്യൻ നമ്പർ വൺ, എന്നിട്ട് അസൈൻമെൻറ്റ് ഞാൻ തന്നില്ല, ക്വസ്റ്റ്യൻ ചെയ്തില്ല, ആ ക്വസ്റ്റ്യൻ എഴുതുക, എന്നിട്ട് വേണ്ടത് ഇതിൽ രണ്ട് പടം വരയ്ക്കണം. എന്നിട്ട് എഴുതുക എ, ഞാൻ നിങ്ങൾക്ക് പടം വരച്ച നല്ല എ എക്സ്റ്റൻഷൻ സർക്യൂട്ട് ഞാൻ അങ്ങോട്ട് അയച്ചു തന്നിട്ടുണ്ട്. ശരിക്കും ഞാനത് തരണ്ട കേട്ടോ, നിങ്ങൾ പുസ്തകം കണ്ടുപിടി അസൈൻമെൻറ്റ് വെച്ചാൽ വിദ്യാർത്ഥി കണ്ടുപിടിച്ച് ഇങ്ങോട്ട് തരേണ്ടതാണ്, പക്ഷേ ഞാൻ നിങ്ങളെ സഹായിക്കണം. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റിന് താഴെ എക്സ്റ്റൻഷൻ സർക്യൂട്ടിന് എഴുതുക, എക്സ്റ്റൻഷൻ സർക്യൂട്ടിൻ്റെ പടം വരയ്ക്കാം, എന്നിട്ട് അതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്നുള്ളത് ഇംഗ്ലീഷിൽ അതിൻ്റെ താഴെ എഴുതി വയ്ക്കുക. അതിനുശേഷം മതി റീട്രാക്ഷൻ സർക്യൂട്ട് ബി, റീട്രാക്ഷൻ സർക്യൂട്ട് എന്ന് എഴുതിയിട്ട് അതിൻ്റെ പടം വരയ്ക്കുക. എന്നിട്ട് അതിൻ്റെ താഴെ മറ്റേ പേജിൽ ഒരു പേജിൽ അപ്പോൾ എക്സ്റ്റൻഷൻ സർക്യൂട്ടിൻ്റെ പടം പകുതിയും ബാക്കി പകുതി സ്ഥലത്ത് അതിൻ്റെ വർക്കിംഗ് എഴുതുക. ബാക്കിലത്തെ പേജിൽ റീട്രാക്ഷൻ സർക്യൂട്ട് എന്ന് വരച്ച അതിൻ്റെ പടം വരച്ചിട്ട് ആ റീട്രാക്ഷൻ സർക്യൂട്ട് ഒരു പാരഗ്രാഫ് എഴുതിയാൽ മതി, ഇതിന് വർക്കിംഗ് കഴിഞ്ഞു. അടുത്ത പേജിൽ വരുമ്പോൾ രണ്ടാമത്തെ മൂന്നാമത്തെ പേജ്, അതായത് രണ്ടാമത്തെ ഷീറ്റ് എടുക്കുമ്പോൾ അതിൽ റോബോട്ടിക് ആമിൻ്റെ പടം വരയ്ക്കുക. അതിനൊരു പടമേ ഉള്ളൂ, എന്നിട്ട് അതെ അത് നിങ്ങൾ തന്നാൽ മതി. അപ്പോൾ എന്താണ് ഒരു പേജ് ആദ്യത്തെ ഷീറ്റ് എടുത്തതിൻ്റെ ഫ്രണ്ടിൽ ഓട്ടോമാറ്റിക് സിലിണ്ടർ റെസിപ്പോയിൻ്റ് സർക്യൂട്ടിൻ്റെ എക്സ്റ്റൻഷൻ സ്ട്രോക്കിൻ്റെ പടവും അതിൻ്റെ എക്സ്പ്ലനേഷനും, അതിൻ്റെ പുറകിൽ റീട്രാക്ഷൻ സ്ട്രോക്കിൻ്റെ പടവും അതിൻ്റെ എക്സ്പ്ലനേഷൻ്റെ വർക്കിങ്ങും എഴുതി. രണ്ടാമത്തെ ഏഡ് എടുത്ത് കഴിഞ്ഞാൽ, അതായത് മൂന്നാമത്തെ പേജിൽ ഇത് റോബോട്ടിക് ആമിൻ്റെ പടം അതിൻ്റെ വർക്കിംഗ് എഴുതി കഴിഞ്ഞാൽ മതി, ഇത്രയുള്ളു. അസൈൻമെൻറ്റ് നമ്പർ ഫോറ്, പേര്, ഇതൊക്കെ വേണം കേട്ടോ. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് ഡിസ്കസ് ചെയ്തിട്ട് പോകാം. യെസ്, ഇപ്പോൾ സ്ക്രീനിലൊന്നും കാണില്ല, പക്ഷേ ഞാൻ പറയുന്നു, ഞാൻ നിങ്ങൾക്ക് പടമൊക്കെ തന്നിട്ടുണ്ട്, അതൊക്കെ വരച്ച് കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ എക്സ്റ്റൻസ് സർക്യൂട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്, അപ്പോൾ നിങ്ങൾ എല്ലാവരുടെ കയ്യിലും ഉണ്ടാവും വിചാരിക്കുന്നു. എക്സ്റ്റൻസ് സർക്യൂട്ടിൽ അതൊരു 4x2 DCV ഉണ്ട്. ഈ DCV വർക്ക് ചെയ്യുന്ന രണ്ട് സൈഡിൽ വാൾവ് ടു പുഷ് DCV എന്ന് അവിടെ എഴുതി കാണാം. അതെന്താണ്, ആ DCVനെ ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്കും റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലേക്കും ഉന്തി മാറ്റുക. ഉന്തി മാറ്റുമ്പോൾ എന്താണ്, പമ്പിൽ നിന്ന് വരുന്ന ലൈൻ രണ്ട് വേറെ വേറെ പൊസിഷൻ പിസ്റ്റൻ്റെ മുമ്പിലേക്കും അതിന് പിസ്റ്റൻ്റെ താഴെ മുകളിൽ കാണുന്ന പിസ്റ്റൺ സിലിണ്ടർ അറേഞ്ച്മെൻ്റ് ഉണ്ട് മുകളിൽ, മനസ്സിലായില്ല. അവിടെ പേരൊന്നും എഴുതിയിട്ടില്ല, അത് നിങ്ങൾക്ക് അറിയാവുന്നതാണ്, എനിക്ക് പേര് എഴുതാം ഞാൻ. പക്ഷേ പേര് എഴുതുകയാണെങ്കിൽ പിസ്റ്റൺന്ന് എഴുതിക്കോ സിലിണ്ടർന്നൊക്കെ എഴുതിക്കോ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ DCV ഒരു പൊസിഷനാകുമ്പോൾ പിസ്റ്റൻ്റെ മുമ്പിലും ഓയിൽ വരും, അപ്പോൾ ബാക്കിലത്തെ ഓയിൽ തിരിച്ച് ടാങ്കിലേക്ക് വരും. മറ്റേ പൊസിഷനിലേക്ക് പുഷ് ആ വാൽവ് പുട്ട് പുഷ് DCV എന്നുള്ളത് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റേ ബാക്കിലേക്ക് ഓയിൽ വരും, അപ്പോൾ ഫ്രണ്ടിലത്തെ ഓയിൽ ടാങ്കിലേക്ക് പോകും. അപ്പോൾ അത് റിട്ടേൺ സ്ട്രോക്ക്, റീട്രാക്ഷൻ സ്ട്രോക്ക് ആവും. അത് തന്നെ, അത് ഇംഗ്ലീഷാണ് എഴുതി വെച്ചാണ്. യെസ്, അപ്പോൾ ഞാൻ ഒന്ന് പറഞ്ഞു തരാണ്, എക്സ്റ്റൻഷൻ സ്ട്രോക്കിൻ്റെ പടമൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടാവും, അത് എടുത്തു വെച്ചിരിക്കുന്നു. പിന്നെ അതിൽ പറയുകയാണെങ്കിൽ ഈ എങ്ങനെയാണ് ഈ DCV പുഷ് ചെയ്യുന്നത്, അതിനാണ് സീക്വൻസ് വാൽവ് 1, 2 എന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. അതെങ്ങനെ പ്രവർത്തിക്കുന്നത് അത് ഞാൻ ഇതിനോട് കൂടെ പറഞ്ഞുതരാം. യെസ്, നമുക്ക് എക്സ്റ്റൻഷൻ സർക്യൂട്ട് വരച്ചു, അതിൻ്റെ വർക്കിംഗ് ഞാൻ പറയുകയാണ്. പമ്പ് സ്റ്റാർട്ട് ചെയ്തു, പമ്പ് എവിടെയെന്ന് അറിയില്ല, ഏറ്റടിയിലെ ടാങ്ക്, ടാങ്ക് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ ഫിൽറ്റർ, ഫിൽറ്റർ അതിൻ്റെ മുകളിൽ സർക്കിൾ മാതിരി അതിൻ്റെ ഉള്ളിൽ ഒരു എയർ, അതാണ് ഈ പമ്പ്. ആ പമ്പ് വർക്ക് ചെയ്യുമ്പോൾ ഹൈ പ്രഷർ ഓയിൽ ആ മുകളിലേക്ക് വരുന്നു, മുകളിലേക്ക് വന്നിട്ട് ഇപ്പോഴത്തെ കണ്ടീഷൻ വെച്ച് എക്സ്റ്റൻഷൻ സ്ട്രോക്കിലാണെങ്കിൽ ഓയിൽ മുകളിലേക്ക് വന്നിട്ട് DCV ഉള്ളിലൂടെ ക്രോസ് ആയിട്ട് മുകളിലേക്ക് പോകും. ഇല്ലേ,
രണ്ട് ഏരോ മാർക്ക് ക്രോസ് ആയിട്ടുള്ള ഒരു സെക്ഷൻ കാണാം, അതിന്റെ അപ്പുറത്തെ സെക്ഷനിൽ ലെഫ്റ്റ് സൈഡിലാണെങ്കിൽ രണ്ട് ഏരോ മാർക്കും പാരലായിട്ട് ഒന്ന് മുകളിലേക്കും താഴെയാണ്. ഇത് രണ്ട് എക്സ്റ്റൻ സ്ട്രോക്കിനും റീട്രാക്ഷൻ സ്ട്രോക്കിനും ഇതിൽ രണ്ടും അങ്ങോട്ട് ഈ പമ്പിന്റെ നേരെ വന്നു കഴിഞ്ഞാൽ രണ്ട് സ്ട്രോക്കായി. ഇപ്പോഴത്തേതനുസരിച്ച് പമ്പിൽ നിന്ന് മുകളിലേക്ക് വരുന്ന ഓയിൽ നേരെ വന്നിട്ട് ക്രോസ് ആയിട്ട് മുകളിലേക്ക് പോയിട്ട് ഏരോ കാണാം അവിടെ. അവിടെ ഓയിൽ പമ്പ് കഴിഞ്ഞാൽ മുകളിലേക്ക് പോകണം, ഞാൻ ഓയിൽ ഫ്ലോ ഡയറക്ഷൻ എഴുതി വെച്ചിട്ടുണ്ട്. പമ്പിന്റെ തൊട്ട് മുകളിൽ ഒരു ഏരോയിലേക്ക് എഴുതി വെച്ചിട്ടുണ്ട് ഓയിൽ ഫ്ലോ ഡയറക്ഷൻ എന്ന്. അതായത് ആ ഏരോ മാർക്ക് കാണുന്നതൊക്കെ ഓയിൽ ഫ്ലോ ചെയ്യുന്ന ഡയറക്ഷനാണ് നടക്കുന്നത്. ഓക്കെ, അങ്ങനെ മുകളിലേക്ക് ഒന്ന് ഡി സി വിയുടെ ഉള്ളിലൂടെ ക്രോസ് ആയിട്ട്, ഈ ക്രോസ് ആയിട്ട് പോകുന്നത് രണ്ട് ക്രോസ് ലൈൻ കാണിച്ചിരുന്നത് രണ്ടും ഇതിൻ്റെ ഉള്ളിൽ വെച്ച് ഹോള് കൂട്ടിമുട്ടുന്നില്ല കേട്ടോ. ഒരു ഹോള് മുകളിലൂടെ പോകണമെങ്കിൽ ഒരു ഹോള് താഴെ കൂടെ പോകണേ, രണ്ട് കൂട്ടിമുട്ടുന്ന പ്രശ്നം, രണ്ട് വേറെ വേറെ ഹോളാണ്. അങ്ങനെ വേണം ധരിക്കാനായിട്ട്. അങ്ങനെ മുകളിലേക്ക് ഓയിൽ വന്നിട്ട് നേരെ മുകളിൽ വന്ന് പിസ്റ്റന്റെ മുമ്പിൽ വരും. അതായത് മുമ്പിൽ വെച്ചാൽ പിസ്റ്റന്റെ ലെഫ്റ്റ് സൈഡിൽ, ലെഫ്റ്റ് സൈഡിൽ വരുമ്പോൾ എന്താണെങ്കിൽ ഹൈ പ്രഷർ വരുമ്പോൾ എന്താണ് പിസ്റ്റൻ റൈറ്റ് സൈഡിലേക്ക് മൂവ് ചെയ്യും. ആ റൈറ്റ് സൈഡിൽ മൂവ് ചെയ്യുന്ന ഏരാണ് ഏറ്റവും മുകളിൽ കൂടുതൽ എക്സ്റ്റൻഷൻ സ്ട്രോക്ക്. അപ്പോൾ പിസ്റ്റൻ മുമ്പാക്കം ഈ റൈറ്റ് സൈഡിലേക്ക് മൂവ് ചെയ്ത് അറ്റത്തേക്ക് പോവില്ല. അറ്റത്ത് താഴോട്ടൊരു ഏരോ ഹോളുണ്ട്, ഏരോ മാർക്കായിട്ട് അതിൻ്റെ തൊട്ട് മുമ്പിൽ വെച്ച് നിൽക്കും. അവിടെ വെച്ച് അവസാനം ആക്ച്വലി അവിടെയൊക്കെ ഓരോ സ്റ്റോപ്പറൊക്കെ ഉണ്ടാവും, ഇതിലതൊന്ന് കാണിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ, നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ലാത്തതുകൊണ്ട്. അപ്പോൾ അവിടെ വെച്ച് നിൽക്കുകയാണത്. ഓക്കെ, നിന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? പിന്നെ എനങ്ങില്ല, പമ്പ് വർക്ക് ചെയ്യും. പമ്പ് വർക്കുമ്പോൾ എന്തുണ്ടായിരിക്കുക? ഓയിൽ അതിൻ്റെ ഉള്ളിൽ നിറഞ്ഞറിഞ്ഞ് പ്രഷർ കൂടും. പ്രഷർ കൂടുമ്പോൾ എന്താ സംഭവിക്കുക എന്നറിയുള്ളൂ, അപ്പോഴാണ് സീക്വൻസ് വാൽവ് ടു വർക്ക് ചെയ്യുന്നത്. ഇനി സീക്വൻസ് വാൽവ് ടുവിൻ്റെ അടങ്ങി എങ്ങനെയാ ഒരു ഓയിൽ ഇതാ മുകളിലേക്ക് വരുന്നു, പിസ്റ്റന്റെ ഫ്രണ്ടിലേക്ക് വരുന്നു, പിസ്റ്റൻ മൂവ് ചെയ്തിട്ട് അവിടെ എക്സ്റ്റൻഷൻ സ്ട്രോക്കിൻ്റെ അവസാനത്ത് വന്ന് നിന്നു. പക്ഷെ പമ്പ് വർക്ക് ചെയ്യുമ്പോൾ ഓയിലിൻ്റെ പ്രഷർ കൂടി, ആ പ്രഷർ കൂടുമ്പോൾ ആ ഓയിൽ സീക്വൻസ് വാൽവ് ടുവിൻ്റെ ഉള്ളിലേക്കും വരും, പ്രഷർ കൂടും. ആ പ്രഷർ കൂടുമ്പോൾ സീക്വൻസ് വാൽവിൻ്റെ അവിടെ താഴോട്ട് ഡോട്ടർ ലൈൻ കണ്ട്, ആ ഡോട്ടർ ലൈനിലൂടെ വന്നിട്ട് അടിയിൽ നിന്ന് സീക്വൻസ് വാൽവിന് പ്രഷറാണ് കൂടുമ്പോൾ സീക്വൻസ് വാൽവ് പെട്ടെന്ന് മുകളിലേക്ക് തള്ളും. അപ്പോൾ ആ സ്പ്രിങ് കംപ്രസ് ചെയ്യും. മുകളിലേക്ക് തള്ളുമ്പോൾ സീക്വൻസ് വാൽവിൻ്റെ ഉള്ളിലുണ്ട് ഒരു ഏരോ മാർക്ക്, അത് ഏരോ മാർക്ക് അതൊരു ഹോളാണ്. ആ ഹോള് ശരിക്കും നേരെയുള്ള ഹോളിൻ്റെ സീക്വൻസ് വാൽവിലേക്ക് വരുന്ന നേരെ വരുന്ന ഹോളിൻ്റെ നേരെ വരുമ്പോൾ അതിലൂടെ മോട്ടറിൽ നിന്ന് വരുന്ന ഓയിൽ പുറത്തേക്ക് വരും. പുറത്തേക്ക് വന്നിട്ട് താഴോട്ട് ഇങ്ങോട്ട് വരും. താഴോട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എവിടേക്ക് വരിക? വാൽവ് ടു പുട്ട് ഡി സി വി ഇല്ലേ, അതിലേക്ക് വന്നിട്ട് ആ ഹൈ പ്രഷർ ഓയിൽ അതിലൂടെ വന്നിട്ട് ആ വാൽവിനെ ഒറ്റ തള്ളലാണ് കൊടുക്കുന്നത്. തള്ളുമ്പോൾ എന്തുണ്ടായിരിക്കും? ആ വാൽവ് ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്ക് പോകും. ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്ക് പോകുമ്പോൾ പമ്പിൻ്റെ നേരെ വരുന്നത് നേരെ മുകളിലേക്കുള്ള അടുത്ത സെക്ഷൻ, അതായത് ഒരു ഹോൾ നേരെ മുകളിലേക്കും മറ്റേ ഹോൾ നേരെ താഴെയില്ലേ, ആ പൊസിഷനായിരിക്കും പിന്നെ പമ്പിൻ്റെ അവിടെ വരും. അപ്പോൾ പമ്പിൻ്റെ അവിടെ വരുന്നത് അപ്പോൾ ക്രോസ് ആയിട്ടുള്ള ഏരോ മാർക്ക് റൈറ്റ് സൈഡിലേക്ക് പുറത്തേക്ക് തള്ളി മാറും. അപ്പോൾ ഈ കണ്ടീഷൻ, ആ കണ്ടീഷൻ ആകുമ്പോൾ എന്തായിരിക്കും? പമ്പിൽ നിന്ന് വരുന്ന ഓയിൽ നേരെ മുകളിലേക്ക് കൊണ്ട് പോകും. അതാണ് അടുത്ത താഴെയുള്ള പടത്തിൽ കാണിച്ചിട്ടുള്ളത്. നോക്കി ആ പൊസിഷൻ, പമ്പിൽ നിന്ന് നേരെ ആ സീക്വൻസ് വാൽവ് ടു പുഷ് ചെയ്തതിന് ശേഷമുള്ള പൊസിഷനാണ് കാണിക്കുന്നത്. അപ്പോൾ എന്താണ്ടാവുക? ഓയിൽ നേരെ അടിയിലത്തെ ഫിഗറിൽ നോക്കുക, ഓയിൽ നേരെ മുകളിലേക്ക് വന്നിട്ട് പിസ്റ്റന്റെ ബാക്കിലേക്ക് വരും. അപ്പോൾ പിസ്റ്റൻ റൈറ്റ് സൈഡിൽ നിൽക്കേണ്ടായിരിക്കും, അതിൻ്റെ ബാക്കിൽ വരും. അപ്പോൾ എന്തുണ്ടാവും? പിസ്റ്റൻ മുന്നാക്കം വരും. ഇങ്ങനെയാണ് അതിൻ്റെ വർക്ക് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു കാര്യം പറഞ്ഞു വെച്ചാൽ, എക്സ്റ്റൻഷൻ സ്ട്രോക്കിൻ്റെ സർക്യൂട്ടിലേക്ക് വീണ്ടും നിങ്ങൾ നോക്കുക, എന്നിട്ട് സിലിണ്ടറിൻ്റെ അവിടേക്ക് വരിക. സിലിണ്ടറിൻ്റെ മുമ്പിലേക്ക് ഓയിൽ വരുമ്പോൾ സിലിണ്ടറിൻ്റെ ബാക്കിൽ ഓയിലുണ്ട്, അതെന്ത് സംഭവിക്കും? ആ ഓയിൽ അപ്പോൾ താഴോട്ട് നേരെ മാർക്ക് ബാക്കിൽ നിന്ന് താഴോട്ട് വന്നിട്ട് നേരെ വന്ന് ആ ഡി സി ഉള്ളിൽ കൂടെ വന്ന് ക്രോസ് ആയിട്ട് താഴോട്ട് വന്നിട്ട് ടാങ്കിലേക്ക് വരും. ടാങ്കിൻ്റെ പടം ഉണ്ട് അവിടെ. അപ്പോൾ ഫ്രണ്ടിൽ ഓയിൽ വരുമ്പോൾ ബാക്കിലത്തെ ഓയിൽ ടാങ്കിലേക്ക് വരും, ബാക്കിൽ ഓയിൽ വരുമ്പോൾ ഫ്രണ്ടിലത്തെ ഓയിൽ ടാങ്കിലേക്ക് വരും. ഇത്രയേ ഉള്ളൂ സംഭവം ശരിക്കും പറഞ്ഞു. പിന്നെ ഡി സി വിനെ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാനാണ് സീക്വൻസ് വാൽവ് വണ്ണും സീക്വൻസ് വാൽവ് ടൂവും. അത് വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണ്? ഈ ഓയിൽ വന്നിട്ട് സീക്വൻസ് വാൽവിനെ മുകളിലേക്ക് തള്ളുകയാണ്, അപ്പോൾ അതിലൂടെ ഓയിൽ വന്നിട്ട് വർക്ക് ചെയ്യും. ഈ സീക്വൻസ് വാൽവിൻ്റെ പുറത്തേക്ക് ഓയിൽ വന്നിട്ട് താഴോട്ട് വരുന്ന അതിൻ്റെ മുകളിലേക്കും ലൈനുണ്ട്, ശരിയാണ്. അത് ചെന്ന് വരുന്ന വാൽവിൻ്റെ പേരാണ് ആ എക്സ്റ്റൻഷൻ സർക്യൂട്ടിനോട് പറഞ്ഞാൽ ഒന്നാമത്തെ പാടാണ് ഞാൻ പറയുന്നത്, ചെക്ക് വാൽവ്. ഒരു ബോളും ഒരു വി ഷേപ്പ് ആയിട്ടുള്ളത് ചെക്ക്. അതെന്താണ്? അതെന്താന്ന് വെച്ചാൽ അത് ഒരു സൈഡിലേക്ക് തുറക്കുള്ളൂ. ആ തുറക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, സീക്വൻസ് വാൽവ് ടൂവിൻ്റെ ഉള്ളിൽ പുറത്തേക്ക് ഓയിൽ വന്നു കഴിഞ്ഞാൽ താഴോട്ട് ഓയിൽ വരും, അതേസമയം ഓയിൽ മുകളിലേക്കും പോകും. എന്നിട്ടോ ഏതെങ്കിലും കാരണവശാൽ അതിൽ പ്രഷർ കൂടിക്കഴിഞ്ഞാൽ ആ മുകളിലേക്ക് വരുന്ന ഓയിൽ
ആ ബോളിനെ തള്ളിയിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നിട്ട് ഇപ്പോൾ പുറത്തേക്ക് കടന്ന് ഇപ്പോൾ വരും. ആ ഓയിൽ നേരെ അവിടുന്ന് ഈ സൈഡിലേക്ക് വന്നിങ്ങോട്ട് ഈ മാറിക്കൊടുക്കുക. അപ്പം താഴോട്ട് ഓയിൽ അധികം വരും, ആ ഓയിൽ മുകളിൽ കൂടെ വന്നിട്ട് ഇപ്പുറത്തേക്ക് കടക്കും. അപ്പോൾ എക്സസ് ഓയിൽ ഈ സീക്ക വാലിട്ട് പുഷിലേക്ക് വരില്ല. അത് എക്സസ് ഓയിൽ പോകാനുള്ള മടങ്ങി പോകാനുള്ളൊരു വഴിയാണ് അത്, അത്രയേ ഉള്ളൂ. പക്ഷെ നമ്മുടെ ഈ വർക്കിങ്ങിൽ അതിനെക്കുറിച്ചൊന്നും പറയണ്ട കേട്ടോ, അത് പടം വരച്ചവിടെ വെച്ചാൽ മതി. അത് നമുക്ക് പറയേണ്ടത് പിസ്റ്റൺ എങ്ങനെ പുറത്തേക്ക് വരും, പിസ്റ്റൺ എങ്ങനെ ഉള്ളിലോട്ട് വരും, അത്രയും നിങ്ങൾ എഴുതിയാൽ മതി. വേറെ ചെക്ക് വാലിൻ്റെ വർക്കിംഗ് ഒന്നും എഴുതണമെന്നൊന്നുമില്ല, അതവിടെ പരച്ച് വെച്ചാൽ മതി, മനസ്സിലായില്ല. അതേപോലെ തന്നെ വേറൊന്ന് വരച്ചിട്ട് അതും എഴുതണ്ട. ഏതാണ് പമ്പിലേക്ക് ഒന്ന് നോക്കിയേ, പമ്പിൽ നിന്ന് മുകളിലേക്ക് വരുമ്പോഴേ റൈറ്റ് സൈഡിലേക്ക് അവിടെ ഒരു പ്രഷർ റിലീസ് വാൽവ് ഉണ്ട്, അതും വരച്ച് വെച്ചാൽ മതി. നിങ്ങൾ അതിനെ കുറിച്ചിട്ട് എഴുതണമെന്നില്ല, വേണമെങ്കിൽ നിങ്ങൾ എഴുതിക്കുക. അത് എന്തിനുള്ളതാണെന്നറിയോ, പമ്പിൽ നിന്ന് മുകളിലേക്ക് ഓയിൽ വരുമ്പോൾ ഓയിൽ കൂടുതൽ വരണമെങ്കിൽ അത് തിരിച്ച് ടാങ്കിലേക്ക് വരാനുള്ളത്. എങ്ങനെയാണ്, പമ്പിൽ നിന്ന് മുകളിലേക്ക് വരുമ്പോൾ ആ ഓയിൽ ലെഫ്റ്റ് സൈഡ് റൈറ്റ് സൈഡിലേക്കുള്ള ആ പ്രഷർ റിലീഫ് വാൽവിലേക്ക് വരും. എന്നിട്ട് പ്രഷർ കൂടിക്കഴിഞ്ഞാൽ ആ ഡോട്ടഡ് ലൈൻ കാണില്ലേ, അത് പൈപ്പാണ്. അങ്ങനെ ഡോട്ടഡ് ലൈൻ ഇല്ല അവിടെ, പൈപ്പാണ് അത്. അതി കൂടെ വന്നിട്ട് ആ പ്രഷർ റിലീഫ് വാൽവിനെ മുകളിലേക്ക് പൊന്തിക്കും, എന്നിട്ട് അതി കൂടെ ഓയിൽ വന്ന് ടാങ്കിലേക്ക് വരും. അത്രയുള്ള സംഭവം. അപ്പോൾ അതാണ് കാര്യം. അപ്പോൾ അതിനുള്ള, അപ്പോൾ അതൊന്നും നിങ്ങൾ പറയുന്നത്, നിങ്ങൾ ഫ്രണ്ട് എക്സ്റ്റൻഷൻ സ്ട്രോക്കും റിട്ടേൺ സ്ട്രോക്കും വരുന്നത് മാത്രം പറഞ്ഞാൽ മതി. ഓയിൽ ഫ്രണ്ടിൽ വരുമ്പോൾ ബാക്കിലത്തെ ഓയിൽ ടാങ്കിലേക്ക് വരും, ഓയിൽ ബാക്കിൽ വരുമ്പോൾ ഫ്രണ്ടിലത്തെ ഓയിൽ ടാങ്കിലേക്ക് വരും. അങ്ങനെ സർക്യൂട്ട് വർക്ക് ചെയ്ത് അതാണ് അതിൻ്റെ വർക്കിംഗ് എന്ന് പറഞ്ഞ് ഇംഗ്ലീഷിൽ എഴുതി നിർത്തിയാൽ മതി. ഓക്കെ, അപ്പോൾ ഇതാണ് എക്സ്റ്റൻഷൻ സ്ട്രോക്ക്. അടുത്ത് റീട്രാക്ഷൻ സ്ട്രോക്കിലേക്ക് വരാണ്. അപ്പോൾ എന്താണാവുന്നത്, സീക്വൻസ് വാൽവ് നമ്മൾ ഈ ടൂം പുഷ് ചെയ്യുമ്പോൾ രണ്ടാമത്തെ പടത്തിലേക്ക് ഞാൻ വരുന്നുണ്ട്, റീട്രാക്ഷൻ സർക്യൂട്ടിലേക്കാണ് വരുന്നത്. ആ പടം നോക്കുക. അപ്പോൾ അതിൽ ഓയിൽ പമ്പ് നിന്ന് നേരെ മുകളിലേക്ക് പോകും. ഈ പൊസിഷനിൽ എന്താണ്, ഒരു ഏരോ ഡി സി വിയിൽ താഴോട്ട് ഒരു ഏരോ നേരെ മുകളിൽ, ക്രോസ് അല്ല വരുന്നത് അടുത്ത പൊസിഷനിൽ. അപ്പോൾ എന്താണ്, ഓയിൽ നേരെ മുകളിലേക്ക് വന്നിട്ട് പിസ്റ്റിൻ്റെ ബാക്കിലേക്ക് വരും. ബാക്കിലേക്ക് വരുമ്പോൾ പിസ്റ്റൻ എന്തുണ്ടായിരിക്കും, അത് ഏറ്റവും ടോപ്പ് റീട്രാക്ഷൻ സ്ട്രോക്കുന്ന ഏരോമാർക്ക് കൊടുത്തത്. അതേമാതിരി പിസ്റ്റൻ മുന്നാക്കം വരും, പുറത്തുനിന്ന് ഉള്ളിലോട്ട് വരും. ഉള്ളിലോട്ട് വരുമ്പോൾ പിസ്റ്റിൻ്റെ മുമ്പിലുള്ള ഓയിൽ നേരെ താഴോട്ട് വന്നിട്ട് ടാങ്കിലേക്ക് പോകണം. അത് തന്നെ അതല്ലേ, അതിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അങ്ങനെ വന്നിട്ട് പിസ്റ്റൺ വന്ന് ലെഫ്റ്റിലെ അറ്റത്തെത്തി അവിടെ നിൽക്കും. നിന്ന് കഴിഞ്ഞാൽ എന്തുണ്ടാവുക, പിന്നത്തെ മൂവ് ചെയ്യണമെങ്കിൽ ഈ സീക്വൻസ് വാൽവ് വർക്ക് ചെയ്യണം. നിൽക്കുമ്പോൾ എന്തുണ്ടാവുക വെച്ച് കഴിഞ്ഞാൽ പമ്പ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം. പമ്പ് വരയ്ക്കുമ്പോൾ പ്രഷർ കൂടും, പ്രഷർ കൂടുമ്പോൾ സീക്വൻസ് വാൽവിൻ്റെ അടിയിലെ ആ ഡോട്ടർ ലൈൻമാരുടെ പൈപ്പ് കൂടെ വന്നിട്ട് സീക്വൻസ് വാൽവിനെ മുകളിലേക്ക് പൊന്തിക്കും. പൊന്തിച്ചിട്ട് അതി കൂടെ ഓയിൽ താഴോട്ട് വന്നിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സീക്വൻസ് വാൽവ് വന്നിട്ട് വാൽവ് ടു പുഷ് ഡി സി വി ഇല്ലേ, സീക്വൻസ് വാൽവ് വണ്ണിൽ കൂടെ ഓയിൽ വന്നിട്ട് താഴോട്ട് വന്നിട്ട് ആ താഴെയുള്ള വാൽവ് ടു പുഷ് ഡി സി വി ഉണ്ട്, ആ ഡി സി വി എന്നുള്ളത് തള്ളുമ്പോൾ എന്തായിരിക്കും, ആ ഡി സി വി തള്ളിയിട്ട് ക്രോസ് ആയിട്ടുള്ള ഏരോ ഉള്ളത് നേരെ പമ്പിൻ്റെ ലൈനിലേക്ക് വരും. അപ്പോൾ ആദ്യത്തെ പൊസിഷനിലേക്ക്, അപ്പോൾ പിസ്റ്റൺ പുറത്തേക്ക് ഈ എക്സ്റ്റൻ സ്ട്രോക്ക് ആയി. അപ്പോൾ രണ്ടാമത്തെ ഷോക്ക് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഒരു ഷോക്ക് പുറത്തേക്ക് വരുന്നു, അത് നമ്മുടെ സീക്വൻസ് വാൽവ് വർക്ക് ചെയ്തിട്ട് നമ്മുടെ പുഷ് ബട്ടൺ വർക്ക് ചെയ്തിട്ട് ഡി സി വി മാറിയുമ്പോൾ എന്തുണ്ടാവും, എക്സ്റ്റൻ സ്ട്രോക്കിന് പകരം റിട്ടേൺ ഷോക്ക് അല്ലെങ്കിൽ റീട്രാക്ഷൻ സ്ട്രോക്ക് ആവും. അങ്ങനെ റീട്രാക്ഷൻ ഷോക്ക് കഴിയുന്നതോടുകൂടി ഒരു സൈക്കിൾ കംപ്ലീറ്റ് ചെയ്യും. അത്രയും നിങ്ങൾ എഴുതിയാൽ മതി. ദെൻ ലാസ്റ്റ് ആൻസർ, ദെൻ റിപ്പീറ്റ് ദി സൈക്കിൾ. ആ വാചകം എഴുതിയാൽ ദെൻ ദസ് ദെൻ അല്ല ദസ് റിപ്പീറ്റ് ദി സൈക്കിൾ, ഇതുപോലെ ഈ സൈക്കിള് റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ അതാണ് അപ്പം എങ്ങനെയായിരിക്കും പിസ്റ്റൺ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടോമാറ്റിക് ആയിട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്നും ചെയ്യേണ്ട, അങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കും. ഇതാണ് ഓട്ടോമാറ്റിക് സിലിണ്ടർ റെസ്പോൺസ്. ഈ നോട്ട് അവിടെ എഴുതി വയ്ക്കുക. അപ്പോൾ അതിൽ ഏരോമാർക്കാണ് ഓയിൽ പോകുന്ന വഴി. ഓയിൽ മുന്നിലേക്ക് വരുമ്പോൾ ബാക്കിലത്തെ ഓയിൽ ടാങ്കിലേക്ക് വരും, ഓയിൽ ടാങ്ക് ബാക്കിൽ വരുമ്പോൾ ഫ്രണ്ടിലത്തെ ഓയിൽ ടാങ്കിലേക്ക് വരും. അങ്ങനെ എക്സ്ട്രാക്ഷൻ ആൻഡ് റിട്രാക്ഷൻ ഷോക്ക് നടക്കും. ഓക്കെ, അത് അത് കഴിഞ്ഞു. ഇനി അടുത്ത് വരുന്നത് നമ്മളുടെ റോബോട്ടിക് ആമിൻ്റെ പടമാണ്. യെസ്, അതെടുക്കുക. റോബോട്ടിക് ആമിൻ്റെ പടം വരച്ചു കഴിഞ്ഞാൽ, ആ പടം വരച്ചിട്ടുണ്ട്. ഇതിൽ ഡി സി വിയിൽ മൂന്ന് കള്ളിയുണ്ട്, അതുകൊണ്ടാണല്ലോ അവിടെ എഴുതിക്കുക 4/3 ഡി സി വി, മറ്റേ 4/2 ഡി സി വി. ഓക്കെ, ഇതിൽ ഈ പടം വരച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയാണ്. ഇപ്പോഴത്തെ പടം വരച്ചിരിക്കുന്ന സമയത്ത് പിസ്റ്റൺ ഒന്നും മൂവ് ചെയ്യില്ല, കാരണം പമ്പ് ചെയ്ത് വരുന്ന ഓയില് നമ്മുടെ റോബോട്ടിൻ്റെ ആ പിസ്റ്റൺ സിലിണ്ടറിൻ്റെ ആ ഭാഗത്തേക്ക് കടക്കില്ല. ഇതിലിപ്പോൾ ഏരോമാർക്കൊന്നും ഞാൻ മാർക്കില്ല കേട്ടോ, അത് നിങ്ങൾക്ക് മാർക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുള്ള, നിങ്ങൾ ഏരോമാർക്ക് മാർക്ക് പമ്പ് ചെയ്യുന്ന ഓയിൽ വരുമ്പോൾ എങ്ങോട്ട് പോവുക എന്നുള്ളതൊക്കെ നോക്കിയിട്ട് ചെയ്യാം. ഓക്കെ, ഈ പൊസിഷനിൽ നോക്കുമ്പോൾ എന്തുണ്ടാവും,
ഓയിലിൻ്റെ ഡയറക്ഷൻ വരെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോൾ ഇപ്പോൾ പുറത്തേക്ക് പോവില്ല, ഓഫ് പൊസിഷൻ. അപ്പോൾ ഇതിൽ ഏരമുറുക്ക് ഓയിൽ പോവില്ല, അപ്പോൾ ഏരമുറുക്ക് കാണിക്കില്ല, അതുകൊണ്ട് അതിൽ കാണിക്കാം. മറ്റേ പൊസിഷനിലെ ഇത് ഇത് തന്നെ വേണമെങ്കിൽ ആ ലെഫ്റ്റ് സൈഡിലേക്ക് വെച്ചിട്ട് കാണിക്കുകയൊക്കെ ചെയ്യാം, മനസ്സിലായിട്ടുണ്ട്. വേണമെങ്കിൽ വരയ്ക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ വരയ്ക്കാൻ കുഴപ്പമില്ല. ഓക്കെ, എന്തായാലും വിളി ഞാൻ എൻ്റെ വർക്കിംഗ് പറയാൻ പോവാണ്. പമ്പ് സ്റ്റാർട്ട് ചെയ്തു, ഓയിൽ മുകളിലേക്ക് വന്നു. മുകളിലേക്ക് വന്നിട്ട് ഇപ്പോഴത്തെ കണ്ടീഷനിലൊന്നും സംഭവിക്കില്ല. നമ്മൾ ഇതിനിടയിൽ നോക്കാം, ആ സോളിനോയിഡ് വാൽവ് എന്താണെന്നൊക്കെ ഒന്ന് പറഞ്ഞുതരാം നിങ്ങൾക്ക്. തന്നിട്ട് വർക്ക് ചെയ്യാം. ഇതിനൊരു സോളിനോയിഡ് വാൽവ് എയും ഉണ്ട്, സോളിനോയിഡ് വാൽവ് ബിയും ഉണ്ട്, പിന്നെ ഒരു വേറെ രണ്ട് സ്വിച്ച് ഉണ്ട്, അതുകൂടി ഞാനൊന്ന് പറയട്ടെ, എന്നിട്ട് വർക്കിംഗ് പറയാം. അപ്പോൾ പെട്ടെന്ന് തീരും. ഈ സോളിനോയിഡ് വാൽവ് എന്ന് പറഞ്ഞ സാധനം എന്താ, നേരത്തെ തന്നെ മേലെ പുഷ് ബട്ടൺ തന്നെയാണ്, വാൽവ് ടു പുഷ് പി സി വേണം. പക്ഷേ സോളിനോയിഡ് വാൽവിൻ്റെ ടെക്നിക്ക് വേറെയാണ്. അത് സോളിനോയിഡ് വാൽവ് ബി എന്നുള്ളത് എഴുതി വെച്ചിട്ടുണ്ട് ഞാൻ അവിടെ നോക്കി, അതിൻ്റെ അടിയിൽ എഴുതി വെച്ചിട്ട് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. സോളിനോയിഡ് വാൽവ് ബി എഴുതിയതിൻ്റെ അടിയിൽ എഴുതി, ഇറ്റ് ഈസ് ആക്ടിവേറ്റഡ് ബൈ ഇലക്ട്രിക്കൽ എനർജി ടു പുഷ് ഡി സി ബി. ധാരാളം അങ്ങനെ എഴുതി വെച്ചാൽ പരീക്ഷയ്ക്ക് മാർക്ക് അപ്പം തരും. കാരണം പിന്നെ നോട്ട് അധികം എഴുതണ്ട, നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലെ പടത്തിൽ ഇങ്ങനെ എഴുതിയിട്ടില്ല, ഞാൻ ഇങ്ങനെ എഴുതി. ഇങ്ങനെ എഴുതിയ ആൾക്ക് പിന്നെ അധികം നോട്ട് എഴുതല്ല. എന്താണ് സോളിനോയിഡ് വാൽവ് ബിയുടെ അടിയിൽ എഴുതുന്നത്, ഇറ്റ് ഈസ് ആക്ടിവേറ്റഡ് ബൈ ഇലക്ട്രിക്കൽ എനർജി ടു പുഷ് ഡി സി ബി. അത് സോളിനോയിഡ് ബി മാത്രമല്ല കേട്ടോ, എയും അങ്ങനെ തന്നെ. ഞാൻ അടുത്ത് സോളിനോയിഡ് വാൽവ്, അടുത്ത് സോളിനോയിഡ് വാൽവ് എ ഉണ്ട്, സ്വിച്ച് ടു എനർജൈസ് സോളിനോയിഡ് വാൽവ് അവിടെ, അത് അത് സോളിനോയിഡ് വാൽവ് എ ഉണ്ട് മറുവശത്ത്. ഓക്കെ, അതെന്താണ്, അതും ഇലക്ട്രിക്കൽ എനർജി ഉപയോഗിച്ചിട്ട് നമ്മുടെ ഡി സി ബിനെ മൂവ് ചെയ്യുന്നത് മാത്രം. നിങ്ങൾ കൂടുതൽ എങ്ങനെയാണ് അതിലേക്ക് കറണ്ട് വരുന്നത് അതൊന്നും പറയേണ്ട കാര്യമില്ല, ഇങ്ങനെ മാത്രം പറഞ്ഞാൽ മതി. ഇനി രണ്ട് സ്വിച്ചിൻ്റെ കാര്യം പറഞ്ഞാൽ, ഒന്ന് ആ റോബോട്ടിൻ്റെ ആം ഓഫ് റോബോട്ട് എന്നുള്ളൊരു സ്വിച്ച് ഉണ്ട്, ആ സ്വിച്ചിനവിടെ പേര് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അതായത് ഡി സി ബിന്ന് ഒരു ഡോട്ടർ ലൈൻ പോയിട്ട് മുകളിലേക്ക് പോയിട്ട് അവിടെ ലിമിറ്റ് സ്വിച്ച് ടു എനർജൈസ് സോളിനോയിഡ് ബി ഫോർ റീട്രാക്ഷൻ സ്ട്രോക്ക്. എന്താണ് സാധനം, അത് വർക്ക് ചെയ്യുന്നത് ഞാൻ പറഞ്ഞുതരാം. അതായത് റോബോട്ടിങ്ങിൻ്റെ ആം പിസ്റ്റൺ പുറത്തേക്ക് വരുമ്പോൾ മുന്നാക്കം വന്ന് വന്ന് ആ സ്വിച്ച് വന്ന് ഒരു ഇടിക്കും. ഇടിക്കുമ്പോൾ നമ്മൾ കൈയോണ്ട് സ്വിച്ച് ഇടുന്ന മാതിരി ആ സ്വിച്ച് ഓണാകും. ഓണാകുമ്പോൾ എന്തായിരിക്കും, അതിൽ നിന്ന് ആ സ്വിച്ച് ഇലക്ട്രിക് എനർജി വന്നിട്ട് സോളിനോയിഡ് ബിയിലേക്ക് വരും. സോളിനോയിഡ് ബി വന്നിട്ട് ഇലക്ട്രിക്കൽ എനർജി ഉപയോഗിച്ചിട്ട് അത് മാഗ്നറ്റൊക്കെ ആയിരിക്കും ശരിക്കും പറഞ്ഞാൽ, അതൊന്നും ഇവിടെ പറയേണ്ട കാര്യമില്ല. ഉപയോഗിച്ചിട്ട് ഡി സി ബിന് ഒരു തള്ളും, അടുത്ത പൊസിഷനിലേക്ക് തള്ളും. അപ്പോൾ ഡി സി ബി തള്ളുമ്പോൾ എന്തായിരിക്കും, പിസ്റ്റൺ തിരിച്ച് മൂവ് ചെയ്യും. അതായത് ഓയിൽ മറ്റേ വശത്തേക്ക് വരുന്നു, ബാക്കിലേക്ക് വന്നിട്ട് പിസ്റ്റൺ റൈറ്റ് ടു ലെഫ്റ്റിലേക്ക് മൂവ് ചെയ്യും. അതിൻ്റെ പേര് റീട്രാക്ഷൻ സ്ട്രോക്കാണ്. ഈ അറ്റത്ത് എത്തുമ്പോണ്ടാവും എന്നുണ്ടാവും, അവിടെ എത്തുമ്പോൾ അവസാനിച്ചു കിട്ടും, പിന്നെ മൂവ് ചെയ്യില്ല. അതായത് പിസ്റ്റൺ റീട്രാക്ഷൻ സ്ട്രോക്ക് അവസാനിക്കുമ്പോൾ പിസ്റ്റൺ അവിടെ ചെന്ന് നിന്നു, പിന്നെ മൂവ് ചെയ്യണേ എന്ത് വേണം എന്നറിയോ, സോളിനോയിഡ് വാൽവ് സ്വിച്ച് നമ്മൾ കൈകൊണ്ട് ഓൺ ചെയ്യണം. കൈകൊണ്ട് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ എന്താവുക, സോളിനോയിഡ് വാൽവ് എ ഓപ്പറേറ്റ് ചെയ്തിട്ട് പിസ്റ്റണ് ആ ഡി സി ബിനെ പുഷ് ചെയ്യും. പുഷ് ചെയ്യുമ്പോൾ അടുത്ത പൊസിഷനിലേക്ക് വരും. ഒന്ന് രണ്ട് പൊസിഷനുള്ളത്, ഒന്ന് നോക്കിയിട്ട് സോളിനോയിഡ് വാൽവ് ഇല്ല, ഡി സി ബിയുടെ ഉള്ളിൽ നേരത്തെ പോലെ തന്നെ ക്രോസ് ആയിട്ട് ഓയിൽ പോവുക. മറ്റതെന്താണ്, ഈ അറ്റത്തിൽ ഓയിൽ നേരെ മുകളിലേക്ക് പോവുക, നേരെ താഴോട്ട് വരിക, അതാണ് രണ്ടാമത്തെ പൊസിഷൻ. ഈ രണ്ട് പൊസിഷനും ഈ പമ്പിൻ്റെ നേരെ വരുമ്പോഴാണ് പിസ്റ്റൺ മുന്നാക്കം പിന്നാക്കം വരുന്നത്. അത്ര തന്നെ, അതായത് നേരത്തെ പറഞ്ഞില്ലേ ഇതിനു മുമ്പത്തെ, അത് തന്നെയാണ് ഇവിടെ. റോബോട്ടിക് ആം എന്ന് പറയുന്ന വെച്ചാൽ, റോബോട്ടിക് ആം എന്ന് വെച്ചാൽ ഒരു കൈ പോലൊരു സാധനമാണ്, അത് മുന്നാക്കം പുറത്തേക്കേണ്ടി വരും. അതിലെന്തെങ്കിലും വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് പുറകോട്ട് പോകും. അപ്പോൾ അത് അവിടെയുള്ള പുറകുള്ള ആൾക്ക് എടുത്ത് അവിടെ വയ്ക്കാം. വീണ്ടും അത് സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ മുന്നാക്കം വരും. കയ്യിലെന്താ വെച്ചാൽ അതുകൊണ്ട് പിന്നാക്കം പോകും. വീണ്ടും സ്വിച്ച് ഇട്ടാൽ മുന്നാക്കം വരും, പിന്നാക്കം വരും. അപ്പം അതിൻ്റെ ഉള്ളിൽ അത് ബാക്കി വർക്കിംഗ് കമ്പനിയിലെ ഓരോ ജോലിയിലെ സംബന്ധിച്ചാൽ നമുക്കതൊന്നും പറയേണ്ട കാര്യമില്ല. ഇവിടെ എങ്ങനെ ആ ആം ഓഫ് റോബോട്ട് മുന്നാക്കം പിന്നാക്കം വരും അത് മാത്രം പറഞ്ഞാൽ മതി. യെസ്, ഓക്കെ, ഞാൻ പറയുകയാണ്. പമ്പ് വർക്ക് ചെയ്യുന്നു. ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ 4x3 ഡി സി ബിയിലെ ലെഫ്റ്റ് സൈഡിലുള്ള ഒരു ഏര മുകളിലേക്ക് മറ്റേ ഏര താഴോട്ടുള്ള ആ കണ്ടീഷനാണ് വിചാരിക്കുക. അപ്പോൾ എന്താണ്ടാവുക, അങ്ങനെയാണ് വിചാരിക്കുക. ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ വേണമെങ്കിൽ ഓരോ പടം വരയ്ക്കണം. അങ്ങനെ വരുമ്പോൾ എത്ര പടം വരയ്ക്കണം, ഇതിൽ മൂന്ന് പടം വരയ്ക്കണം. ഈ പടം വേണം, ഇനി രണ്ട് പടം കൊണ്ടും വരയ്ക്കണം. നിങ്ങൾക്ക് വരയ്ക്കണമെങ്കിൽ വരച്ച കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ തന്നെ വരച്ചിട്ട് പറഞ്ഞാലും. അപ്പോൾ ഡി സി ബിയിലത്തെ ഡി സി ബി റൈറ്റ് സൈഡിലേക്ക് മൂവ് ചെയ്തിട്ട് ലെഫ്റ്റ് സൈഡിലുള്ള ഒരു ഏര മുകളിലേക്കും ഏര താഴെയുള്ള പൊസിഷനാണ് പമ്പിൻ്റെ നേരെ വരുന്നത് എങ്കിൽ എന്ത് സംഭവിക്കും? പമ്പിൽ നിന്ന് വരുന്നത് മുകളിലേക്ക് വരുന്ന ഓയില് മുകളിലേക്ക് ഉള്ള ഏരോടെ വന്നിട്ട് പിസ്റ്റൻ്റെ മുമ്പിലേക്ക് വരും. ഞാൻ വേണമെങ്കിൽ ഒന്ന് കുറച്ച് നേരം ഞാൻ നിർത്താം, നിങ്ങൾക്ക് ആലോചിക്കാൻ വേണ്ടി. പമ്പിൽ നിന്ന് വരുന്ന ഓയിൽ നേരെ മുകളിലേക്ക് വന്നിട്ട്
രണ്ട് ഒരു ഏര നേരെ മുകളിലേക്കും ഒരു ഏര നേരെ താഴോട്ടുള്ള ഡി സി ബി ആ പൊസിഷനാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ പമ്പിൽ നിന്നുള്ള ഓയിൽ മുകളിലേക്ക് വന്നിട്ട് മുകളിലേക്കുള്ള ഏരമായിരിക്കും പമ്പിൻ്റെ ഡയറക്ഷൻ, മറ്റേരോ താഴോട്ടുള്ളത് ടാങ്കിലേക്ക് ആ പൊസിഷനിലേക്കാണ് വരിക. അപ്പം എന്നുണ്ടാവുക മുകളിലേക്കുള്ള ഏരോടെ അതിയുടെ ഹോളിയുടെ ഓയിൽ മുകളിലേക്ക് വന്നിട്ട് പിസ്റ്റന്റെ മുമ്പിൽ വരും, അതായത് പിസ്റ്റന്റെ ലെഫ്റ്റ് സൈഡിൽ വരുന്നു. അപ്പം എന്നുണ്ടാവുക പിസ്റ്റൻ ലെഫ്റ്റിൽ നിന്ന് ഓയിൽ ഓയിലൊന്നും നിറഞ്ഞുകൊണ്ടിരിക്കുന്ന പമ്പ് ചെയ്യുമ്പോൾ അപ്പോൾ പിസ്റ്റൻ മൂവ് ചെയ്യാൻ തുടങ്ങും എവിടെ നിന്ന്, ലെഫ്റ്റ് റൈറ്റ്, അതിനെ പറയുന്ന പേരാണ് എക്സ്റ്റൻഷൻ. മുകളിൽ ഏരോ മുകളിൽ എക്സ്റ്റൻഷൻ ആ ഡാഷിൽ മൂവ് ചെയ്യും. ആ ഡാഷിൽ മൂവ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ബാക്കിലുള്ള ഓയിൽ നേരെ താഴോട്ട് വരും, നേരെ താഴോട്ട് വന്നിട്ട് ആ നേരെ താഴോട്ടുള്ള ഏരയോടെ വന്നിട്ട് ടാങ്കിലേക്ക് പോകും. അങ്ങനെ വന്ന് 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 വന്നുമ്പോൾ കുറേ അങ്ങോട്ട് വരുമ്പോൾ റോബോട്ടിൻ്റെ ആം വന്നിട്ട് ആ ലിമിറ്റ് സ്വിച്ച് മുതൽ ഒറ്റ ഇടിക്കും, ഇടിക്കുമ്പോൾ എന്നുണ്ടാവും മാഗ്നറ്റ് ഇലക്ട്രിക് എനർജി വന്നിട്ട് സോളിനോയിഡ് ബിയിൽ എന്നുണ്ടാവും നമ്മുടെ ഡി സി ബിനെ ഒറ്റ തള്ളു തള്ളും, തള്ളുമ്പോൾ എന്നുണ്ടാവും ഇപ്പോൾ പമ്പിൻ്റെ അവിടേക്ക് വരിക, റൈറ്റ് സൈഡിലത്തെ ആ ക്രോസ് ആയിട്ടുള്ള ഏരോ ഇല്ലേ അത് വരും. ആ ക്രോസ് ആയിട്ടുള്ള ഏരോൻ്റെ അവിടെ വരുമ്പോൾ എന്നുണ്ടായിരിക്കുന്നത് പമ്പിൽ നിന്ന് വരുന്ന ഓയില് നേരെ മുകളിലേക്ക് പോയിട്ട് ക്രോസ് ആയിട്ട് പോയിട്ട് പിസ്റ്റന്റെ ബാക്കിൽ വരും. അതേസമയം പിസ്റ്റന്റെ ഫ്രണ്ട് സൈഡിലേക്കുള്ളത് ഓയിൽ എന്നുണ്ടാവും താഴോട്ട് വന്നിട്ട് ക്രോസ് ആയിട്ട് വന്നിട്ട് ടാങ്കിലേക്ക് പോകും. ഞാൻ വേണേ ഒന്ന് നിർത്താം, നിങ്ങൾക്ക് വേണ്ടി ആലോചിക്കാൻ എനിക്ക് തിരക്കൊന്നുമില്ല, നോക്കി കണ്ടുപിടിച്ചോളൂ. അപ്പോൾ പിസ്റ്റന്റെ ബാക്കിൽ ഓയിൽ വരുമ്പോൾ പിസ്റ്റൻ തിരിച്ചു മൂവ് ചെയ്യും, അതിൻ്റെ പേരാണ് റീട്രാക്ഷൻ സ്ട്രോക്ക്. അത് ഏറ്റവും മുകളിൽ കാണിച്ചിട്ട് ഏരോ മാർക്ക് റീട്രാക്ഷൻ. അപ്പോൾ മുമ്പിലുള്ള ഓയിൽ ടാങ്കിലേക്ക് വരും. അങ്ങനെ വന്നിട്ട് ഏറ്റവും അവസാനം നമ്മുടെ പിസ്റ്റൻ ലെഫ്റ്റ് സൈഡിൽ വന്ന് അവിടെ നിൽക്കും, പിന്നെ വർക്ക് ചെയ്യില്ല കഴിഞ്ഞു. ഇനി വർക്ക് ചെയ്യണമെങ്കിൽ എന്ത് വേണമെന്നറിയോ, സോളിനോയിഡ് വാൽവ് സ്വിച്ച് നമ്മൾ കൈകൊണ്ട് അമർത്തും. കൈകൊണ്ട് അമർത്തി കഴിഞ്ഞാൽ വീണ്ടും കറണ്ട് വന്നു ഡി സി ബിന് തള്ളി ആ ഒരു ഏരോ നേരെ മുകളിലേക്കും മറ്റേരോ നേരെ താഴേക്കുള്ള ഭാഗത്തേക്ക് വരുമ്പോൾ പിസ്റ്റൺ ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്ക് മൂവ് ചെയ്യും. എക്സ്റ്റൻഷൻ സ്ട്രോക്ക് അറ്റത്തെത്തുമ്പോൾ ആം വന്നിട്ട് ആ ലിമിറ്റ് സ്വിച്ചും ഇടിക്കും. അപ്പം മറ്റേ സോളിനോയിഡ് ബി വർക്ക് ചെയ്തിട്ട് നമ്മുടെ ഡി സി ബിനെ തിരിച്ചു തള്ളും. തിരിച്ചു തള്ളുമ്പോൾ ഓയിൽ പിന്നിൽ വന്നിട്ട് റീട്രാക്ഷൻ സ്ട്രോക്ക് സ്റ്റാർട്ട് ചെയ്യും. വന്നിട്ട് എന്തുണ്ടാവും പിസ്റ്റൺ ഉള്ളിൽ ഓട്ട് വരുമ്പോൾ ആം ലിമിറ്റ് സ്വിച്ചിൻ്റെ അവിടെ നിന്ന് അകന്ന് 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 പോയി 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 ഉള്ളിൽ അകന്ന് വന്നിട്ട് ലെഫ്റ്റ് സൈഡിൽ വന്ന് അവിടെ നിൽക്കും. പിന്നെ വീണ്ടും ആണെങ്കിൽ വീണ്ടും സോളിനോയിഡ് സ്വിച്ച് എ നമ്മൾ അമർത്തി വിടണം. ഇനി ഓട്ടോമാറ്റിക് ആകണമെങ്കിൽ എന്തുണ്ടാവണം, ഇതേമാതിരി ഒരു ലിമിറ്റ് സ്വിച്ച് ബാക്കിലും വെച്ചാൽ മതി. റോബോട്ടിക് ആമില്ലേ, അവൻ്റെ അവിടെ വെച്ചുള്ള ലിമിറ്റ് സ്വിച്ച് ഇല്ലേ, അതേമാതിരി സോളിനോയിഡ് വാൽവിൻ്റെ സ്വിച്ചും വെച്ചുകൊടുത്തൊക്കെ എന്തുണ്ടാവുക, തിരിച്ചു വരുമ്പോൾ റോബോട്ടിക് ആം വന്നിട്ട് സ്വിച്ചും പിടിക്കും ബാക്കിൽ വെച്ചുകൊടുത്താൽ. അപ്പോൾ റോബോട്ടിക് ആം മുന്നാക്കം വരും, മുമ്പിൽ വന്നു കഴിഞ്ഞാൽ ലിമിറ്റ് സ്വിച്ച് വന്ന് അടിച്ചിട്ട് പിന്നാക്കം വരും. അപ്പോൾ ബാക്കിൽ സ്വിച്ച് വെച്ചത് അത് മുന്നടിക്കുമ്പോൾ ആ മുമ്പുക, ഇത് വേറെ കാര്യമാണ്, അതിപ്പോൾ ഞാൻ പറയണില്ല, ഇത് മാത്രം പഠിച്ചാൽ. അപ്പോൾ ഒരു സ്ട്രോക്ക് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും വർക്ക് ചെയ്യും, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും റോബോട്ടിക് വരും. ഇത് ആ പേജിൻ്റെ താഴെ കാണുന്ന സ്പേസിൽ ഹൈഡ്രോളിക് സർക്യൂട്ട് റോബോട്ടിക് ആമൻ്റെ പടം വരച്ച ബാക്കി അതിൽ പകുതി പേജുണ്ട്, അതിൽ ഈ നോട്ട് കൊണ്ട് എഴുതി തന്നാൽ അതിൻ്റെ ഇതേ ഉള്ളൂ. ഇനിയിപ്പോൾ ഞാൻ ഒന്ന് പറയുള്ളത് വെച്ചാൽ എന്നോട് പല കുട്ടികളും പറഞ്ഞിട്ടുണ്ട് സാർ ഇതിൻ്റെ പുസ്തകമൊക്കെ ഞങ്ങൾക്ക് കിട്ടി, ഫ്ലൂയിഡ് മെക്കാനിക്സിൻ്റെ പുസ്തകം കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ആ വന്നവരോടൊക്കെ ഞാൻ പറഞ്ഞിട്ട് പുസ്തകം കിട്ടാത്ത കുട്ടികൾക്കൊക്കെ ഈ അതിൻ്റെ പേജ് വാട്സപ്പ് ചെയ്യാൻ. അപ്പോൾ നിങ്ങൾ കിട്ടാത്ത കുട്ടികൾ ഇതിൻ്റെ നോട്ടൊക്കെ എഴുതിയിട്ടുള്ള ടെക്സ്റ്റ് ബുക്ക് നിങ്ങളുടെ ക്ലാസ്സിലെ പല കുട്ടികളും വാങ്ങിച്ചു, അവരെന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് അത് ആരാന്ന് നിങ്ങൾ അന്വേഷിച്ചിട്ട് അവരോട് അതിൻ്റെ ഫോട്ടോ സെറ്റ് കോപ്പി നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്ത് തരാൻ പറയുന്നിട്ട് അതിൽ നോട്ട് ഇതെങ്ങനെ വർക്ക് ചെയ്യുന്ന എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് കൂട്ടുകാരോട് പറഞ്ഞ അത് വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് വർക്ക് ചെയ്യുന്നതും അവിടെ എഴുതിയിട്ടുണ്ട്. അതിന് ഞാൻ പറഞ്ഞു തന്നു, ഇങ്ങനെ ടെക്സ്റ്റ് ബുക്കിൻ്റെ പല കുട്ടികളിലുണ്ട്, അവരൊക്കെ വിളിച്ച് പറഞ്ഞാൽ അതിൻ്റെ വാട്സപ്പ് ചെയ്യാൻ പറയാനും പറഞ്ഞു, അതിൽ നോട്ട് എഴുതിയിട്ടുണ്ട്, അതിങ്ങോട്ട് പകർത്തിയിട്ട് എനിക്ക് അസൈൻമെൻ്റ് എഴുതിയിട്ട് തന്നാൽ മതി. അത് ഈ വരുന്ന ശനിയാഴ്ചയാണ് അസൈൻമെൻറ്റ് നമ്പർ 4. പിന്നെ തരുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ മാതിരി തരണം കേട്ടോ അസൈൻമെൻറ്റ്, ഫ്രണ്ടിൽ ഫ്രണ്ട് ഷീറ്റ് വേണം, അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഷീറ്റിൻ്റെ ഏറ്റവും ടോപ്പിൽ അസൈൻമെൻറ്റ് നമ്പർ 4 എന്ന് എഴുതണം, പേര് എഴുതണം. അത് കഴിഞ്ഞാൽ എന്താണ് എഴുതേണ്ടത്, പേര് എഴുതി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ക്ലാസ് എഴുതണം, പിന്നെ റോൾ നമ്പർ എഴുതണം. ഈ ബാധ്യത തന്നെ എഴുതി എനിക്ക് അടുത്ത ശനിയാഴ്ച കിട്ടണം. ഇതല്ലാന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ഞാൻ നോക്കിയതൊന്നും വരില്ല. അതായത് തന്നെ സാറ് എന്തിനും ഞാൻ പറയുന്നത് വെച്ചാൽ ഇപ്പം നോക്കിയെന്ന് വരില്ലെന്ന് പറഞ്ഞാൽ അത്രയും ഞാൻ സ്ട്രിക്റ്റ് പിടിക്കില്ല. ഞാൻ എന്തിനാ അങ്ങനെ പറയുന്നറിയോ, കുട്ടികൾ അധ്യാപകൻ അനുസരിക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. കുട്ടികളെ സഹായിക്കാൻ ഞാൻ തയ്യാറാണ്. ഞാൻ പറയുന്നത് നിങ്ങൾ അനുസരിക്കുന്നുണ്ടോ എന്ന് അറിയാനാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്.
ഞാൻ പറഞ്ഞ മാതിരി എഴുതാൻ. ഇനി എഴുതിയില്ലെങ്കിലോ? അതിൻ്റെ അർത്ഥം ആ കുട്ടി പറയണേ എനിക്ക് തന്നെ അനുസരിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പം എൻ്റെ സ്വഭാവം മാറും. അപ്പം അത് ടെസ്റ്റ് ചെയ്യാനാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. ഓക്കെ, ഏതായാലും നമുക്ക് ഇനിയിപ്പോൾ ബുധനാഴ്ച നിങ്ങൾ ഫോർത്ത് മൊഡ്യൂളിൻ്റെ നോട്ടൊക്കെ ആയിട്ട് വരിക, നമുക്ക് ക്ലാസ് ഫോർത്ത് മൊഡ്യൂളിലേക്ക് പോവാം. എൻ്റെ കണക്കിന് ക്ലാസ് നമ്മൾ കുറച്ച് ഫാസ്റ്റാണ്, വേഗം കഴിയും തോന്നുന്നു. അതെന്തായാലും ആവട്ടെ. ഓക്കെ ശരി.